ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 1 കടക്കാണ്. നമ്മള് ഇപ്പൊ എന്തൊക്കെയാ നമ്മൾ ഇതിൽ പഠിച്ചത്? ഭക്തിരസാമൃത സിന്ധുവിലേക്ക് കടക്കാണ്. ഇനി എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ക്വസ്റ്റ്യൻ നോക്കണ്ടല്ലേ? ക്വസ്റ്റ്യന് മാതാജി കിട്ടുണ്ടായിരുന്നല്ലേ? ഏതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? ഏതായിരുന്നു? അവതാരികയിൽ പറയുന്ന മംഗളാചരണത്തിൽ ആകെ 4 പേരാണ് ഇവിടെ 3 പേരാണ് ഇവിടെ ഇരിക്കുന്നത്. 3 പേരെന്ന് ഉത്തരം പറയേണ്ടി വരും. ബാക്കിയുള്ളവർ ഉണ്ടോന്ന് പോലും അറിയില്ല. ബാക്കിയുള്ളവരൊക്കെ ഓഫാ. എന്തായാലും നിങ്ങൾക്ക് ഇന്ന് ക്വസ്റ്റ്യൻ കിട്ടും. ഭക്തിരസാമൃതത്തിന്റെ അവതാരകയിൽ പറയുന്ന മംഗളാചരണത്തിൽ ആദ്യത്തെ പ്രാർത്ഥന ആർക്കാണ് സമർപ്പിച്ചത്? മിനിമാതാജി ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ അല്ലെ? ശ്രീകൃഷ്ണനാണ് സമർപ്പിച്ചത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ അഖില രസാമൃത മൂർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ട് സുധമാതാജി? എല്ലാ രസങ്ങളും ക്ലാസ്സിലില്ലായിരുന്നു മാതാജി. സമുദ്രമായത് കൊണ്ടാണോ? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇല്ലായിരുന്നു. സമുദ്രല്ല, സംഭരണി ആയതുകൊണ്ട് കേട്ടോ. അഖില രസാമൃത മൂർത്തി മാതാജിക്ക് കാര്യമായപ്പോ അപ്പൊ നമുക്ക് പറയുമ്പോ അറിയാൻ കിട്ടും. അതായത് അഖില രസാമൃത മൂർത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാ രസങ്ങളുടെയും മൂർത്തിയുടെ ഭാവമാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് അഖില രസാമൃത മൂർത്തി എന്നാണ് പറയുന്നത്. ആ രസങ്ങൾ പറയുന്നുണ്ട്, 12 രസങ്ങൾ പറയുന്നുണ്ട് കേട്ടോ അതില്. അത് കേട്ടോളൂ കേട്ടോ മാതാജി. ക്ലാസ് നല്ല ക്ലാസ്സാ. നമുക്ക് ബുക്കില് അത്ര ഇല്ലല്ലോ. താഴെ പറയുന്നവയിൽ ഏതാണ് 5 പ്രാഥമിക രസങ്ങളിൽ ഉൾപ്പെടാത്തത്? ഏതാണ് മാതാജി? ഹാസ്യം. മകരമത്സ്യം സമുദ്രത്തിന്റെ അടിത്തട്ടിൽ കഴിയുന്നത് ശുദ്ധഭക്തന്മാരുടെ ഏത് അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്? ഭൗതിക ലോകത്തെ പ്രശ്നങ്ങൾ ബാധിക്കാതെ ഭക്തിയിൽ മുഴുകിയിരിക്കുന്നത്. ഭൗതിക ലോകത്തെ പ്രശ്നങ്ങൾ ബാധിക്കാതെ ഭക്തിയിൽ മുഴുകിയിരിക്കുന്നത്. ഓക്കെ. ഭക്തിയുടെ നിർവചനത്തിൽ അനുശീലനം എന്ന പദം കൊണ്ട് രൂപഗോസ്വാമി അർത്ഥമാക്കുന്നത് എന്താണ്? പൂർവാചാര്യന്മാരുടെ പിന്തുടർന്നുള്ള തുടർച്ചയായിട്ടുള്ള പരിശീലനം.
ഭക്തിയിലെ നിവൃത്തി എന്ന പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? നിവൃത്തി ഭക്തിക്ക് ഭക്തിക്ക് തടസ്സമാകുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുന്നത്. ഒരു വ്യക്തിക്ക് ഭഗവാനുമായിട്ട് ഔദ്യോഗികമായ ബന്ധം സ്ഥാപിതമാകുന്നത് എപ്പോഴാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്? ആത്മീയാചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നു. ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ് ഭഗവാനുമായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്. ശുദ്ധഭക്തിയുടെ സേവനത്തിന്റെ നിർവചനത്തിൽ താഴെ പറയുന്ന ഏത് കാര്യമാണ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത്? കർമ്മങ്ങളും. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർ എങ്ങനെയുള്ള മനോഭാവമാണ് പുലർത്തേണ്ടത്? ഭക്തിരസാമൃത സിന്ധുവിന്റെ പൂർവ്വ വിഭാഗത്തില് എത്ര അധ്യായങ്ങളാണുള്ളത്? 9 അധ്യായം. മാതാജി, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഭക്തിരസാമൃത സിന്ധുവിന്റെ അവതാരികൾ പറയുന്ന മംഗളാചരണത്തിൽ ആദ്യത്തെ പ്രാർത്ഥന ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇതിനകത്ത് തന്റെ ജ്യേഷ്ഠ സഹോദരനും ആത്മീയചാര്യനുമായ സനാതന ഗോസ്വാമിക്ക് ആദരപൂർവ്വം അത് മൂന്നാമത് ചെയ്യുന്നത്. മൂന്ന് പേർക്ക് മംഗളാചരണം 3 തരത്തിലുണ്ട് അവിടെ. ഈ വിശിഷ്ട ഗ്രന്ഥം ആരംഭിക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നു. ആരംഭിക്കുന്നല്ല, അവതാരിക കണ്ടോ മാതാജി? റോമൻ നമ്പറിൽ മംഗള പ്രാർത്ഥനയോടെ ഭഗവാൻ. അതെ, മംഗള പ്രാർത്ഥനയോടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങണില്ലേ? അപ്പൊ ആദ്യത്തെ മംഗളാചരണം പറയുന്നത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അടുത്ത പാരഗ്രാഫ് ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദരുടെയും ഭക്തിരസാമൃത സിന്ധുവിന്റെ സംഗ്രഹ പഠനം തയ്യാറാക്കുന്ന പ്രചോദനമല്ലിയ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിക്കും. രണ്ടാമത്തെ പ്രാർത്ഥന ശ്രീല പ്രഭുപാദർ ഗോസ്വാമിക്കും സരസ്വതി അദ്ദേഹത്തിന്റെ ഗുരുവിനും. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പ്രാർത്ഥനയാണ് വരുന്നത് തന്റെ ജ്യേഷ്ഠ സഹോദരനും ആത്മീയാചാര്യനുമായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക്. അല്ല, ഇത് രൂപഗോസ്വാമി. അതാണ് പറഞ്ഞത്, തന്റെ ജ്യേഷ്ഠ സഹോദരനും ആത്മീയാചാര്യനുമായിട്ടുള്ള സനാതന. പ്രഭുപാദരുടെ പേര് എങ്ങനെയായിരിക്കും ഇതിനകത്ത് വരിക? കാരണം രൂപഗോസ്വാമി എഴുതിയതല്ലല്ലോ നമ്മൾ പഠിക്കുന്നത്. രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളതല്ല നമ്മൾ പഠിക്കുന്നത്. നമുക്കത് ആരാണ് രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളത്? ഈ ഒരു ചെറിയ ഒറിജിനൽ ഭക്തിരസാമൃത സിന്ധുവില് ആദ്യം പ്രണാമം അർപ്പിക്കുന്നത് അപ്പം ഇതിന് സനാതന ഗോസ്വാമിക്കാണോ കറക്റ്റ്? അതായത് രൂപഗോസ്വാമി ആണല്ലോ ഇതൊക്കെ. ആരാണ്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തിട്ട് ആരാണ് എഴുതുന്നത്? രൂപഗോസ്വാമി ആണല്ലോ എഴുതുന്നത്. ആ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു ബുക്ക് അല്ല അത്. അതില് ഞാൻ ചോദിച്ച ഡൗട്ട് അതല്ല മാതാജി. ഇതിപ്പോ ഈ ബുക്കിന്റെ അവതാരികയില് ആദ്യം ഭഗവാന് അർപ്പിക്കുന്നു എന്നാണോ ക്വസ്റ്റ്യൻ അന്നേരം? അതെ, ഇത് എഴുതിയ ആള് വേറെയാണ്, മലയാളം എഴുതിയ ആള്. നമ്മള് പഠിക്കുന്നത് ശ്രീല പ്രഭുപാദരുടെ ബുക്കുകളല്ല നമ്മൾ പഠിക്കുന്നത്. ഇത് എഴുതിയേക്കുന്നത് പൂജ്യ ശ്രീമദ് ഭക്തി വിനോദ സ്വാമി മഹാരാജ് എന്ന്. അല്ല മാതാജി, ഇത് ശ്രീല പ്രഭുപാദരാണല്ലോ. എവിടെയാ മാതാജി? അപ്പം ശ്രീല പ്രഭുപാദർ എഴുതുവാണെങ്കിൽ പ്രഭുപാദർക്ക് പ്രണാമം അർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രഭുപാദർ ഗുരു പറയുന്നതനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ പ്രഭുപാദർ ഗുരുവിന് ഇതിനകത്ത് അല്ല, എനിക്ക് ഡൗട്ട് വന്നെന്താന്ന് അറിയാം. ഇതിനകത്ത് ശ്രീമദ് ഭക്തി വിനോദ സ്വാമി മഹാരാജ് ആണ് ഇത് മലയാളത്തിൽ ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചതെന്നായി എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ഈ മലയാളത്തിലേക്ക് മാറ്റുന്ന മലയാളം ബുക്കുകൾ മുഴുവനും ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യണമല്ലോ. ഇപ്പൊ നമ്മുടെ ഭഗവത്ഗീത ട്രാൻസ്ലേഷൻ വന്നതല്ലോ ഒക്കെ. പ്രഭുപാദർ മലയാളത്തിലല്ലല്ലോ എഴുതുന്നത്. പ്രഭുപാദർ എഴുതിയപ്പോ പ്രഭുപാദന്റെ ഗുരുവിന് പ്രണാമം അർപ്പിച്ചു. കറക്റ്റ് ഒറിജിനൽ ഭക്തിരസാമൃത സിന്ധുവില് രൂപഗോസ്വാമി, അപ്പം സനാതന ഗോസ്വാമിക്കാണോ ആദ്യം പ്രണാമം അർപ്പിക്കുന്നതില്? സനാതന ഗോസ്വാമിക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ മനസ്സിലായി. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒറിജിനൽ എന്താ പറയുക ഭക്തിരസാമൃത സിന്ധു നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല, നമ്മൾ കാണുന്നില്ല അത് ആ ബുക്ക്. കാരണം ഇപ്പൊ ഇതിൽ തന്നെ നമുക്കറിയാം ശ്രീല പ്രഭുപാദർ ഇതിൽ നോക്കിയ ശ്ലോകങ്ങളൊന്നും ഇല്ലാണ്ട്. കാരണം ഈ ഒരു ബുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അദ്ദേഹത്തിന് അത്രയും പ്രായമായില്ല, എത്ര നാളുണ്ടെന്നൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ടപ്പ എന്നും പറഞ്ഞിട്ട് അതിന്റെ മീനിങ് മാത്രം അത് എഴുതി പോവാ ചെയ്യുന്നത്. അങ്ങനെ വായിച്ചപ്പോ ഭയങ്കര കൺഫ്യൂഷൻ ആയിപ്പോയി.
അത് രണ്ടും എനിക്ക് ആരംഭിക്കുന്നു. പോലും അതെ, കിട്ടിയതല്ല. വായിച്ചപ്പോ കൺഫ്യൂഷൻ വന്നു. പക്ഷെ ഞാനത് ക്ലാസ്സിലെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ 3 പേരുടെ പ്രണാമം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അന്നേരം നോട്ട് ചെയ്തു. പക്ഷെ ഇത് വായിച്ചപ്പോ അത് രണ്ടും കൂടെ വന്നപ്പോഴേ പ്രശ്നമായത്. കാരണം നമ്മള് പഠിക്കുന്നത് ശ്രീല പ്രഭുപാദരുടെ പേജിലാണല്ലോ നമ്മൾ പോകുന്നത്. എന്നിട്ട് കാരണം രൂപഗോസ്വാമി 4 ലക്ഷത്തോളം അങ്ങനെ എത്ര കണക്ക് അത്ര എഴുതിയിട്ടുണ്ട് ഇതിന്റെ. കാരണം എല്ലാതും ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളും മുഴുവനും ആരാണ് പകർത്തിയിട്ടുള്ളത്? രൂപഗോസ്വാമിയാണല്ലോ ചെയ്തിരിക്കുന്നത്. രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നതെല്ലാം. പക്ഷെ അത് മുഴുവനും നമുക്ക് മനസ്സിലാക്കി തന്ന രൂപഗോസ്വാമി എഴുതിയത് നമുക്കറിയില്ലല്ലോ. പക്ഷെ നമുക്ക് അറിയുന്നത് ശ്രീല പ്രഭുപാദരിലൂടെയാണല്ലോ നമ്മൾ അറിയുന്നത് എല്ലാതും, ആചാര്യന്മാരുടെ ബുക്കുകളെല്ലാം തന്നെ. അതാണ് കേട്ടോ അവിടെ 3 പേരുടെ 3 പാരഗ്രാഫ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത 3 ഇനി നമുക്ക് 1-ാമത്തെ അധ്യായത്തിലേക്ക് പറഞ്ഞു. എന്തെങ്കിലും ഒന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാം നമുക്ക്. 1-ാമത്തെ അധ്യായത്തില് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, അതാണ് 1-ാമത്തെ അധ്യായത്തിൽ. വലിയൊരു അധ്യായമാണിത്. ശരിക്കും നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള കുറെ കാര്യങ്ങൾ ഈ ഭാഗത്തിലുണ്ട്. ഇതിൽ പറയുന്നത് 6 പോയിന്റ് ആണ്. ആ 6 പോയിന്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നതാണ് ഈ അധ്യായം മുഴുവനും. 6 കാര്യമാണ് പറയുന്നത് ഇതില്. പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇതില് പറയുന്നത്. 1-ാമത്തെ ചാപ്റ്ററിൽ പറയുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇന്നിപ്പോ നമ്മുടെ ഭാഗവതത്തിൽ ഇന്നിപ്പോ നമുക്ക് ഒന്നുകൂടി മനസ്സിലായില്ലേ ഭക്തിയുടെ സേവനത്തിന്റെ സ്റ്റേജ് ഏതാണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയി. ഇന്നത്തെ ക്ലാസ്സിൽ, ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? കേട്ടിട്ടുണ്ടായിരുന്നോ? ഭക്തി സേവനം നമ്മള് ഈ 3 ഗുണങ്ങളെ മറികടക്കുമ്പോഴാണ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ഭക്തിയിലേക്ക് എത്താൻ സാധിക്കുന്നതെന്നും ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുന്നുള്ള നമുക്ക് മനസ്സിലായിണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പൊ ഇവിടെ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ തുടങ്ങുന്ന സ്ലൈഡ് എടുത്തില്ലല്ലേ? പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, 1-ാമത്തെ അധ്യായം. ഭക്തിരസാമൃത സിന്ധു. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് 6 എണ്ണാണ് മെയിൻ ആയിട്ട്. നമ്മൾ 6 ലക്ഷണങ്ങളാണ് പറയുന്നത് സവിശേഷ ഭക്തിയുടെ സേവനത്തിന്റെ. രൂപഗോസ്വാമി പറയുന്നത് ഭക്തിയുടെ സേവനത്തിന് 6 സ്വഭാവ സവിശേഷതകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണത് പറയുന്നത്? ക്ലേശാഗ്നി 1-ാമത്തേതാണ്. ക്ലേശാഗ്നി. ക്ലേശാഗ്നി ബുക്കിൽ ഉണ്ടാവില്ല. ബുക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനമരുളുന്നു എന്നാണ് പറയുക. എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനമരുളുന്നതാണ് എന്ത്? ഈ ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്നാണ് 1-ാമത്തെ പോയിന്റിൽ പറയുന്നത്. അതിനെ പറയുന്നതാണ് ക്ലേശാഗ്നി എന്നാണത് പറയുന്നത്. 2-ാമത്തത് പരിശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. 2-ാമത്തെ എന്താണ്? എല്ലാ മംഗളങ്ങളും പ്രദാനം ചെയ്യുന്നതാണ് എന്ത്? ഈ ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. അതിന് പറയുന്ന പേരാണ് ശുഭദ. 2-ാമത്തത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കം, അതാണ് ശുഭദ. അപ്പൊ ആദ്യത്തത് ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നതാണ്. അതിനെ നമ്മൾ എന്ത് പറയും? ക്ലേശാഗ്നി. ക്ലേശാഗ്നി എന്നാണ് പറയുന്നത്. 2-ാമത്തെ നമ്മൾ പറഞ്ഞു അത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. എല്ലാ മംഗളങ്ങളുടെ തുടക്കം എന്ന് വെച്ചാല് നമ്മൾ എന്താ പറയുന്നത്? ശുഭദ. ശുഭദ എന്നാണ് അതിനെ പറയുന്നത്. നമ്മളെ ബുക്കിൽ ഇല്ല, അതുകൊണ്ട് അത് നിങ്ങൾ നോട്ട് ചെയ്തോളൂ കേട്ടാ. ഈ പറയുന്ന ക്ലേശാഗ്നി, ശുഭദ. ക്ലേശാഗ്നി, ശുഭദ. അത് കഴിഞ്ഞിട്ട് 3-ാമത്തത് പറയുന്നത് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. 3-ാമത്തത് പറയുന്നത്
മൂന്നാമത്തെ ബുക്കിൽ കൊടുത്തിരിക്കുന്ന പോയിന്റ് 5ാമത്തെ പോയിന്റ് ആണ് കേട്ടോ ശരിക്കും വേണ്ടത്. 5ാമത്തെ പോയിന്റ് ആണ് 3ാമത്തെ പോയിന്റ്. മോക്ഷ ലഘുക്തകൃത്, അതായത് മോക്ഷം പോലും ആഗ്രഹിക്കില്ല. അത് 5ാമത്തെ പോയിന്റ് ഉണ്ടല്ലോ, ശുദ്ധമായ ഭക്തിര സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ശുദ്ധമായ ഭക്തിര സേവനത്തില് നിരതരായിരിക്കുന്നവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. മോക്ഷ ലഘുക്തകൃത്, ലഘു ഹൃത് കൃത് എന്നാണ് അവിടെ, ലഘുതകൃത് എന്നാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ല, എച്ച് സൈലന്റ് ആയിട്ട് വരുന്നുണ്ട്, ലഘുക്തകൃത് എന്നാണ് കേട്ടത്. അപ്പൊ മോക്ഷ ലഘുക്തകൃത്, ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. 4ാമത്തത്, അത് വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ്, സുദുർലഭ. 4ാമത്തെ എന്താണ്? സുദുർലഭ, വളരെ വിരളമായിട്ട്. നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അത് വളരെ വിരളമായിട്ടാണ് അത് ലഭിക്കുന്നത്. 5ാമത്തെ പോയിന്റ് ആണ് നമ്മളെ 3ാമത്തെ പോയിന്റ് എടുക്കുന്നത്. അത് അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു, ഒരു വ്യക്തിയെ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. സാന്ദ്രാനന്ദ വിശേഷാത്മ, അതെന്താണ്? സാന്ദ്രാനന്ദ വിശേഷാത്മ 5ാമത്തതാണ് അത്, സാന്ദ്രാനന്ദ വിശേഷാത്മ. 6ാമത്തത്, ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗമാണ്. ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാനെ ആകർഷിക്കാനുള്ളതാണ്. ശ്രീകൃഷ്ണ ആകർഷണി, അതാണ് 6ാമത്തെ. അപ്പോ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ പറയുന്നത് ക്ലേശാഗ്നിശുപത മോക്ഷ ലഘുക്തകൃത് സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീച്ച. അത് ഭക്തിരസാമൃത സിന്ധുവിലെ 17ാമത്തെ ശ്ലോകമാണ് ശരിക്കും. അതായത് നമ്മളെ ശ്ലോകമാണത്, പക്ഷെ നമ്മളിൽ ശ്ലോകം കൊടുത്തിട്ടില്ല, മീനിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ ശ്ലോകം വരുന്നത് ഇങ്ങനെയാണ്: ക്ലേശാഗ്നിശുപത മോക്ഷ ലഘുക്തകൃത് സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീച്ച. അതിന്റെ മീനിങ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ക്ലേശാഗ്നി, എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം തരുന്നു. പിന്നെ ശുഭത, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. പിന്നെന്നിട്ട് മോക്ഷ ലഘുക്തകൃത്, എന്തുപോലും ആഗ്രഹിക്കുന്നില്ല ആര്? ഭക്തന്മാര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. സുദുർലഭ, വളരെ വിരളമായിട്ടാണ് ഇത് ലഭിക്കുന്നത്. പിന്നത് അതീന്ദ്രിയമായ ആനന്ദത്തിൽ ഭക്തൻ എത്തിക്കുന്നു. ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരു മാർഗം, ഭഗവാനെ ആകർഷിക്കാനായിട്ടുള്ള ഏക മാർഗം എന്താണ്? ഭക്തിയുടെ സേവനമാണ്. ഇതാണെന്ത്? ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ പറയുന്നത്. അപ്പൊ എല്ലാ തരത്തിലുള്ള എന്താ പറയാ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതാണെന്ത്? അതിനാണ് ക്ലേശാഗ്നി എന്ന് പറയുന്നത്. ക്ലേശങ്ങളിൽ നിന്നും മോചനം നേടുന്നത്. ഇവിടെ 1ാമത്തെ ഭാഗത്തില് ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, ശ്രീ ഭാഗവതത്തില് കപില മഹർഷി കപിലദേവന്റെ അടുത്ത്, കപിലദേവന്റെ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തില് പറയുന്ന ഒരു കാര്യമാണ്, ഭൗതിക ലാഭത്തിലോ. ബുക്കുള്ള ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ ഫസ്റ്റത്തെ ഒരു പാരഗ്രാഫ്. ഹരകൃഷ്ണ മാതാജി. ഭൗതിക ലാഭത്തിലോ ദാർശനികമായ ഉപാഭോഗങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധഭക്തന്മാർ അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതമായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിലുള്ള അവസരമൊഴികെ മറ്റൊന്ന് എന്നോട് ആവശ്യപ്പെടുന്നതിൽ താല്പര്യരല്ല. എന്നോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. മുക്തി 5 മതി മാതാജി. അതായത് എന്താ നമ്മളോട് വായിക്കുന്നത് എന്താണ്? കപില മഹർഷിക്ക് കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശത്തിൽ പറയുന്നതാണ്. അതായത് ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുന്നത്, ഭൗതിക ലാഭത്തിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് അവരെന്താണ്? ഭഗവാന്റെ സേവനത്തിൽ മാത്രം, ഭഗവാന്റെ സേവനത്തിൽ മാത്രം നിരതരായിരിക്കുന്നത് കൊണ്ട് അവരെന്താണ്? ആ സേവനത്തിനുള്ള അവസരം ഒഴികെ വേറെ ഒന്നും അവർക്ക് ആവശ്യപ്പെടാനായിട്ട് താല്പര്യമില്ല. ഭഗവാനോട് ഭഗവാന്റെ സേവനം ചെയ്യാൻ മാത്രമാണ് ആർക്ക് താല്പര്യം? ഭക്തന്മാർക്ക് താല്പര്യം. അവര് ഭഗവാന്റെ ഒപ്പം ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും ആരപേക്ഷിക്കുന്നില്ല? ഭക്തന്മാർ അപേക്ഷിക്കുന്നില്ല. ഭക്തന്മാർക്ക് ഭഗവാന്റെ ഒപ്പം ധാമത്തിൽ കഴിയണം എന്നല്ല അവർ ആഗ്രഹിക്കുന്നത്, ഭഗവാന്റെ സേവനം ചെയ്യാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. ഭക്തന്മാർക്ക് ഭഗവത് സേവനം മാത്രമേ ലക്ഷ്യമുള്ളൂ, ബാക്കി ഒന്നും ആരാഗ്രഹിക്കുന്നില്ല? ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭക്തന്മാര് ഭഗവാന്റെ, അതാര്? ഭാഗവതത്തില് 3ാമത്തെ സ്കന്ധത്തിൽ 29ാം അധ്യായം 12-13 ശ്ലോകങ്ങളില് കപില മഹർഷി
അമ്മയ്ക്ക് നൽകുന്ന ഉപദേശത്തിൽ പറയുന്നതാണ്. അതൊരു ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ സേവനം ചെയ്യാന്നല്ലാതെ ഭഗവാന്റെ ധാമത്തിൽ പോകാൻ പോലും ആർക്ക് താല്പര്യമില്ല, ഭക്തന്മാർക്ക് താല്പര്യമില്ല. അവർക്ക് എന്ത് മാത്രമേ ഇഷ്ടമുള്ളൂ, ഭഗവാന്റെ സേവനം ചെയ്യാന്ന് മാത്രം. അല്ലാതെ ഭഗവാന്റോടൊപ്പം ധാമത്തിൽ കഴിയാനുള്ള അനുവാദം പോലും ആര് അപേക്ഷിക്കുന്നില്ല, ഭക്തന്മാർ അപേക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത്രയും ഭക്തന്മാർ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ഭഗവാന്റെ സേവനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാര്, ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും എന്തുപോലും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റോടൊപ്പം ധാമത്തിൽ കഴിയാനുള്ള അനുവാദം പോലും അവർ ആഗ്രഹിക്കുന്നില്ല, അപേക്ഷിക്കുന്നില്ല. അവർക്ക് എന്തുമാത്രം ആഗ്രഹമുള്ളൂ, ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രം. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഭക്തൻ അത്രയും എന്താണ്, ശുദ്ധ ഭക്തിയോടെ ഈശ്വര സേവനം ഒന്നുകൊണ്ട് മാത്രം ഭക്തൻ സംതൃപ്തനാണ്. അപ്പൊ മുക്തിയെ കുറിച്ച് പറയണം. അടുത്ത പാരഗ്രാഫിൽ പറയുന്ന മുക്തിയെ കുറിച്ചാണ്. 5 തരത്തില് മുക്തിയുണ്ട്. ഹരികൃഷ്ണ, വേറെ ആരെങ്കിലും വായിക്കാവോ? വായിക്കുന്നുണ്ടോ? മുക്തി 5 തരത്തിലുണ്ട്. ഭഗവാനിൽ ലയിക്കുക, ഭഗവാന്റെ സ്വരൂപത്തിലാകുക, ഭഗവത് ധാമത്തിൽ തന്നെ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയായി അദ്ദേഹത്തോടൊപ്പം സർവസമൃദ്ധികളും അനുഭവിച്ചു കഴിയുക, ശുദ്ധഭക്തന് ഭൗതികമായ ഇന്ദ്രിയ സംതൃപ്തനം പോകട്ടെ. ഇപ്പറഞ്ഞ മുക്തികളിൽ ഒന്നുപോലും വേണ്ട. പരിശുദ്ധ പ്രേമത്തോടു കൂടിയ ഈശ്വര സേവനം ഒന്നുമാത്രം കൊണ്ട് ഭക്തൻ തൃപ്തനാണ്. അതാണ് ശുദ്ധ ഭക്തിയുടെ ലക്ഷണം. അപ്പോൾ ഒരു ശുദ്ധ ഭക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്, അവരെന്തുമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ, പരിശുദ്ധ പ്രേമത്തോടു കൂടി ഈശ്വര സേവനം കൊണ്ട് മാത്രം തൃപ്തനാണ്. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എന്തുമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ, ഭഗവാന്റെ സേവനം മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്, ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് മാത്രമാണ് ഒരു ഭക്തനെ തൃപ്തനാക്കാൻ അത് മാത്രം മതി. വേറെ ഒന്നും ഭക്തന് ആവശ്യമില്ല. എന്ത് മാത്രമാണ് വേണ്ടത് ഭക്തന്, ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരം കിട്ടാന്ന് മാത്രം. അപ്പൊ 5 തരത്തിൽ മുക്തി പറഞ്ഞു. ഒന്ന് ഭഗവാനിൽ ലയിക്കുക. ഭഗവാനിൽ ലയിക്കുക എന്ന് വെച്ചാൽ ഏത് മുക്തിയാണത്, സായുജ്യ മുക്തി. അതാണ് സായുജ്യ മുക്തി. ഭഗവാനിൽ ലയിക്കുക എന്ന് വെച്ചാല് സായുജ്യ മുക്തി. 2 ഭഗവാന്റെ രൂപത്തിലാകുക, സാരൂപ്യ മുക്തി. ഭഗവാന്റെ രൂപത്തിലാകുന്നത് സാരൂപ്യ മുക്തി. ഭഗവാന്റെ ധാമത്തിൽ കഴിയാന്ന് വെച്ചാല് സാമീപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുന്നത് സാമീപ്യം. പിന്നെ ഭഗവാന്റെ സന്തത സഹചാരിയാകാന്ന് വെച്ചാല് സാലോക്യം. പിന്നെ ഭഗവാന്റെ സർവ്വസമൃദ്ധികളും അനുഭവിക്കാന്ന് വെച്ചാല് സാഷ്ട്യം. 5 തരം മുക്തി നമ്മൾ പഠിച്ചിട്ടില്ല, പറഞ്ഞിട്ടുണ്ടോ നമ്മളത് 5 തരം മുക്തി? ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 5 തരം മുക്തികൾ ഏതൊക്കെയാണ്? സായുജ്യം, സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം. അപ്പൊ അതില് ഒന്നാമത്തെ സായുജ്യം എന്ന് പറഞ്ഞതാണ് നമ്മൾ ഇതിൽ പറഞ്ഞ ആദ്യത്തേത്, ഭഗവാനിൽ ലയിക്കുക. അതിനെ പറയുന്നതാണ് സായുജ്യം. രണ്ടാമത്തത് ഭഗവാന്റെ രൂപത്തിലാകുന്നത് സാരൂപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുന്നത് സാമീപ്യം. ഭഗവാന്റെ സഹചാരിയായിട്ടുള്ള, ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് ഉള്ളത് സാലോക്യം. ഭഗവാന്റെ പോലെ സർവ്വ സമൃദ്ധികളും അനുഭവിക്കുന്നത് സാഷ്ട്യം. അതാണ് 5 തരം മുക്തികള്. ഈ മുക്തികൾ പോലും ആരാഗ്രഹിക്കുന്നില്ല, ഭക്തന്മാരാഗ്രഹിക്കുന്നില്ല. ഇതൊന്നും ആർക്ക് വേണ്ട. അവർക്ക് എന്ത് മാത്രം മതി, ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം കിട്ടിയാൽ മാത്രം മതി. അവർക്ക് ഭക്തന്മാർക്ക്, അവർക്ക് ഭഗവാന്റെ ധാമത്തിലും പോകാൻ ആഗ്രഹമില്ല, ഒറ്റ മുക്തിയിലും അവർക്ക് താല്പര്യമില്ല. അവർക്ക് എന്തുമാത്രമേ ആഗ്രഹമുള്ളൂ, ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് എന്ത് പറയുന്നത്, ശുദ്ധ ഭക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനം അത് മാത്രമാണ് ആരുടെ ആഗ്രഹം, ഒരു ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നത്. ശുദ്ധ ഭക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത് അതാണ്, ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രം. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്, ഈ ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതാണ് പിന്നെ ഗോസ്വാമി നമ്മളോട് പറഞ്ഞത്, ആ ഭക്തിയുടെ സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് പിന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതൊക്കെയാണത്, ക്ലേശാഗ്നി, സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണി. അതായത് ബുക്കില് പറയുമ്പോ 2 പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നുണ്ട്. ബുക്കിലത്തെ നോക്കി വരുമ്പോ
ഒന്നാമത്തത് പറയുന്നത്, അതായത് ഈ ശ്ലോകം അനുസരിച്ചിട്ട്, അല്ലാതല്ല, ശ്ലോകം അനുസരിച്ച് വരുമ്പോ ക്ലേശാഗ്നി എന്ന് പറഞ്ഞാല് എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം തരുന്നതാണ് എന്ത്? ക്ലേശാഗ്നി. ക്ലേശാഗ്നി എന്ന് പറയുന്നത്. രണ്ടാമത്തത് ശുഭത, എല്ലാ മംഗളങ്ങളും തുടക്കമാണ് എന്ത്? ശുഭത. മൂന്നാമത്തത് മോക്ഷലഘുപ്രക്, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പറഞ്ഞ മുക്തി പോലും, മോക്ഷം എന്ന് വെച്ചാൽ മുക്തി. ഒരു ശുദ്ധ ഭക്തൻ എന്ത് പോലും ആഗ്രഹിക്കുന്നില്ല? മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ സുദുർലഭം, വളരെ വിരളമായിട്ട് മാത്രമാണ് എന്ത് ലഭിക്കുന്നത്? ഈ അവസരം ലഭിക്കുന്നത്. ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടില്ല. ആ ഭക്തിയുടെ സേവനം ചെയ്യാൻ അവസരം കിട്ടണമെങ്കിൽ എന്താണ്? അത് വളരെ ദുർലഭമായിട്ടാണ് ആർക്ക് സാധിക്കുന്നത്? എല്ലാവർക്കും ദുർലഭമായിട്ടാണ് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മാ, അത് അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നതാണ്. പിന്നെ ഭഗവാനെ പോലും ആകർഷിക്കുന്നതിനുള്ള മാർഗമാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനത്തിന് ഭഗവാനെ പോലും ആകർഷിക്കാൻ കഴിയും. ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കും, ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നു. എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനത്തിന് അതീന്ദ്രിയമായി കൃഷ്ണനേക്കാൾ ശക്തിയുണ്ട്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് എന്തുണ്ട്? ഭഗവാനേക്കാളും ശക്തി ആർക്കുണ്ട്? ഭക്തിയുടെ സേവനത്തിനുണ്ട്. കാരണം അത് ആരുടെയാണ്? അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടേതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് രാധാറാണിയുടേതാണ്. അതിന് ഭഗവാനേക്കാളും ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഞാൻ ഇതൊന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോയിന്റ്സ് നമുക്ക് പറയാം. അപ്പൊ ഇതില് നമ്മൾ ആകെ ഒരു പേജ് എടുത്തിട്ടുള്ളൂന്ന് ഭക്തിയുടെ സേവനത്തിന്റെ ഒന്ന് പറഞ്ഞത്. ഏതൊക്കെയാണ് നമ്മളൊന്ന് പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ അത് 2-3 പോയിന്റ്സ് പറഞ്ഞത് ഭക്തിയുടെ സേവനത്തിന് പ്രാധാന്യത്തെ കുറിച്ച് പറയാനാണ് ഒന്ന് കപിലദേവന്റെ ഉപദേശം പറഞ്ഞത്. കാരണം ഭാഗവതത്തില് 3-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നത്, 3-ാമത്തെ സ്കന്ധത്തില് 29-ാമത്തെ അധ്യായത്തിൽ 12-13 ശ്ലോകങ്ങളില് കപിലദേവൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ പറയുന്നതാണ് ആ പരിശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതിന്റെ കുറിച്ച് പറഞ്ഞതാണ്, ആ ഭക്തന്മാർ ഒരിക്കലും എന്ത് ആഗ്രഹിക്കുന്നില്ല? ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്തുമാത്രം ആഗ്രഹമുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ധാമത്തിൽ ഭഗവാന്റെ ഒപ്പം കഴിയാൻ പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്തുമാത്രം മതി? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ മാത്രം മതി എന്നാണ് ആര് പറയുന്നത്? ഭക്തന്മാര് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു മുക്തി പറഞ്ഞു. കാരണം മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞില്ല ഭക്തന്മാര്. അപ്പൊ 5 തരത്തിലുള്ള മോക്ഷം, മുക്തി 5 തരത്തിൽ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? സായുജ്യ മുക്തി, സാമീപ്യം, സാമീപ്യം, സാഷ്ട്യം. 5 സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം. അപ്പൊ 5 തരം മുക്തി. അതും ആരാഗ്രഹിക്കുന്നില്ല? ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് എന്താണ് ഇഷ്ടം? പരിശുദ്ധ പ്രേമത്തോടു കൂടി ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്ന ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭക്തൻ എപ്പോഴും തൃപ്തിയാണ് എന്ത്? ശുദ്ധ ഭക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത് അതാണ്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകളാണ് പിന്നത്തെ പേജിൽ പറയുന്ന രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞത്? അത് ഒന്നാമത്തെ പറഞ്ഞു ക്ലേശാഗ്നി, നമ്മുടെ എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നതാണ് എന്ത്? ഫസ്റ്റത്തെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നും മോചനം വരുന്നതാണ് ക്ലേശാഗ്നി. രണ്ടാമത് ശുഭത, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. മൂന്നാമത്തത് സാന്ദ്രാനന്ദ വിശേഷാത്മാ, നമ്മള് അതെന്ത് ചെയ്യും? മൂന്നാമത്തെ മോക്ഷ ശുഭത മോക്ഷ ലഘുക്തകൃത്, മോക്ഷ ലഘുക്തകൃതാണ്. സോറി, അതെന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാന് നിരന്തരമായി ഭക്തന്മാര് എന്തുപോലും ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ ഇരിക്കുന്നവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അടുത്തത് സുദുർലഭ, അത് വളരെ ദുർലഭമായിട്ട് വിരളമായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും എപ്പോഴും എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടില്ല. അത് വളരെ ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ്. ഇന്നത്തതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ, അത് നമ്മളെ അതീന്ദ്രിയമായ ഒരു ആനന്ദത്തിലേക്ക് എത്തിക്കുന്നു. അത് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരു മാർഗമാണ്. കൃഷ്ണനെ പോലും ആകർഷിക്കും. ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കും. പക്ഷെ ഭഗവാൻ ആകർഷിക്കുന്നത് എന്താണ്? ഭക്തിയുടെ സേവനമാണ് ഭഗവാനെ ആകർഷിക്കുന്നത്. എന്താ കാരണം? ആ ഭക്തിയുടെ സേവനത്തിന്
ഭഗവാനേക്കാൾ ശക്തിയുണ്ട്. അതാരുടെയാണ്? രാധാറാണി. ഇതില് നമ്മള് 5 തരം മുക്തിയെ കുറിച്ച് നമ്മൾ എഴുതണം. 5 തരം മുക്തി ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോട്ട് ചെയ്തോ. 5 തരം മുക്തി. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ, ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകള്, ഭക്തി സേവനത്തിന്റെ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ 6 പിന്നെ വന്നിട്ട് ശുദ്ധമായ ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ഭഗവാനെ ആകർഷിക്കുന്നതാണെന്ന് പറയാൻ കാരണം എന്താണ്? ഇത് ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കാനായിട്ട് കാരണം എന്തുകൊണ്ടാണത്? ഭഗവാനേക്കാൾ ശക്തിയുള്ളത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടേതാണത്. ഇതില് ആദ്യത്തെ 2 നാളെ എടുക്കാന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് നാളേക്കാക്കത്. അതിൽ ആദ്യത്തെ 2 എന്തൊക്കെയാണ്? ക്ലേശാഗ്നി, ശുഭദ. ക്ലേശാഗ്നി, ശുഭദ ഇത് രണ്ടും സാധനാ ഭക്തിയാണ്. ആദ്യത്തെ 2 ക്ലേശാഗ്നി, ശുഭദ എന്ന് പറയുന്നത് സാധനാ ഭക്തിയാണ് വരുന്നത്. അടുത്തതിൽ വരുമ്പോ എന്താവും? ക്ലേശാഗ്നി, ശുഭദ. പിന്നെ വരുന്നത് മോക്ഷലഘുപ്തകൃ സുദുർലഭ ഭാവഭക്തി. 2 മോക്ഷലഘുപ്തകൃ സുദുർലഭ ഭാവഭക്തി. ലാസ്റ്റത്തെ 2 പ്രേമഭക്തി. അതിന്റെ കാര്യങ്ങൾ എന്താന്നുള്ളത് ഞാൻ നാളെ പറയാം. ജസ്റ്റ് അത് നോട്ട് ചെയ്തോളൂ നിങ്ങളപ്പോ. മാലതി, രണ്ടാമത് പറഞ്ഞത് എന്താണെന്ന് ഒന്നുകൂടെ പറയുമോ? ഏതാണ്? മോക്ഷ ലഘുവും ശുഭ ലബ്ധിയും. അതെന്താണെന്നാണ് ചോദിച്ചത്. അതെ. അപ്പൊ ആദ്യത്തെ നമ്മൾ പറഞ്ഞത് ശുദ്ധമായ ഭക്തിയുടെ സേവനം നമ്മുടെ ക്ലേശങ്ങള് ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്നതാണെന്ന് പറഞ്ഞു അല്ലെ? ദുഃഖങ്ങളിൽ നിന്ന് മോചനം, ക്ലേശാഗ്നി. പിന്നത്തത് ശുഭത പറഞ്ഞു, മംഗളങ്ങളുടെ തുടക്കമാണെന്ന് പറഞ്ഞു. മൂന്നാമത്തത് മോക്ഷ ലഘുപ്തകൃത് എന്ന് പറഞ്ഞാല് ഭക്തിയുടെ സേവനത്തിന് നിരതരായിരിക്കുന്നവര്, അതായത് ഭക്തന്മാര് മോക്ഷം പോലും നമ്മളിപ്പോ എന്താ പ്രാർത്ഥിക്കുന്നത്? ഇപ്പൊ നമുക്കൊന്നും അറിയാത്തോണ്ട് നമ്മൾ പറയുന്നതാണ് പരമപദം പ്രാപിക്കണം, പരമപദം പ്രാപിക്കണം അല്ലെ? ഭഗവാന്റെ ലോകത്ത് പോകണമെന്നാ പറയുന്നത്. പക്ഷെ ശുദ്ധഭക്തൻ എന്തല്ല പറയുന്നത്? ഭഗവാന്റെ ലോകത്ത് പോകാനല്ല വിചാരിക്കുന്നത്, ഭഗവാന് സേവനം ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. മാലതി, അങ്ങനെ